ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനിപ്പിച്ച നമ്മൾ തുടങ്ങുന്നത് വിഷൻ ആൻഡ് മിഷൻ. നമ്മൾ പറഞ്ഞു നമ്മുടെ സബ്ജക്റ്റിൻ്റെ പേര് പെർഫോമൻസ് മാനേജ്മെൻ്റ് ആണ്. അപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വിഷൻ ആൻഡ് മിഷൻ. നിങ്ങൾ കേട്ട് പരിചയമുള്ള പദമാണ് വിഷൻ എന്താണ് മിഷൻ എന്താണ് എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നാൽ പലപ്പോഴും അത് വളരെ സുപരിചിതമായിട്ട് ഉള്ള ഒരു പ്രയോഗമാണെങ്കിലും അത് ആ വാക്കുകളുടെ അർത്ഥം അല്ലേ നമ്മൾ പറയും. വിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാഴ്ച അല്ലെങ്കിൽ ഭാവിയിലേക്കുള്ള നോട്ടം, മിഷൻ എന്ന് പറഞ്ഞാൽ ഒരു യജ്ഞം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അത് വിശദീകരിക്കാൻ പറഞ്ഞാൽ നമുക്ക് പ്രയാസമുള്ള കാര്യമാണ്. അതായത് ഏതൊരു ടോപ്പിക്കിലും ഏതൊരു സബ്ജക്റ്റിൻ്റെയും വിഷൻ മിഷൻസ് എന്നത് ഒരു എക്സ്പ്ലെയിനബിൾ ടേമാണ്. അല്ലാതെ ഒരൊറ്റ വാക്കിൽ നമുക്ക് പറയാൻ പ്രയാസമായിരിക്കും. മിഷനാണെങ്കിൽ ഏത് സ്ഥാപനത്തിൻ്റെയും വിഷൻ മിഷനും പറയാൻ ഒറ്റ വാക്കിൽ പറയല് പ്രയാസമായിരിക്കും. അപ്പോൾ വളരെ ഏതൊരു രണ്ട് കാര്യങ്ങളും ഉണ്ടാവുക എന്നുള്ളത് ഏതൊരു ആക്ടിവിറ്റിയിലെയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഒരു ബിസിനസ് സംരംഭത്തെ കുറിച്ച് ഭാവിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി അല്ലേ. നമ്മൾ ബിസിനസ് മാനേജ്മെൻറ്റ് രംഗത്ത് സംസാരിച്ച് തുടങ്ങുമ്പോഴേ പ്ലാനിംഗ് ആണ് നമ്മുടെ ആദ്യത്തെ കാര്യം പറയാം. അപ്പോൾ സുപ്രധാനമായിട്ടുള്ളൊരു ടേം തന്നെയാണ് ഒരു വിഷൻ മിഷൻ ഉണ്ടാവുക എന്നുള്ളത്. അതുണ്ടാക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ടതും പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നോക്കാം ഇനി നമ്മൾ വിശദമായിട്ട് എന്താണ് ഒരു സ്ഥാപനത്തിൻ്റെ വിഷൻ അല്ലെങ്കിൽ മിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് വിഷനാണ്. ഈ രണ്ട് പദങ്ങളും നിങ്ങൾ അങ്ങനെ തന്നെ ഓർത്ത് വെക്കണം. കാരണം ഇത് പ്രൊണൗൺസ് ചെയ്യുമ്പോഴുള്ള സാമ്യത കൊണ്ട് പലരും അത് മാറിപ്പോവാറുണ്ട്. വിഷനും മിഷനും മാറിപ്പോവാറുണ്ട്. അതുകൊണ്ട് ആ നിലയ്ക്ക് തന്നെ അത് മനസ്സിലാക്കിയെടുക്കുക. നിങ്ങൾ മനസ്സിലാക്കിയതിൽ നിന്നുള്ളൊരു ഡിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റണം. അപ്പോഴേ അത് ക്ലിയർ ആകുള്ളൂ. ഞാനൊരു അർത്ഥം പറഞ്ഞ് ഇതിൻ്റെ അർത്ഥം മറ്റിൻ്റെ അർത്ഥം പറഞ്ഞാലും അതിനൊരു സാമ്യത ഉണ്ട്. വിഷൻ്റെ മീനിങ് പറഞ്ഞാലും മിഷൻ്റെ മീനിങ് പറഞ്ഞാലും അതിൽ രണ്ടിനും ഒരു അർത്ഥം കൊണ്ടുള്ളൊരു സാമ്യത ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും മാറിപ്പോകണം. അപ്പോൾ നമുക്ക് ഈ ക്ലാസ് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ മനസ്സിൽ എന്താണ് ഫീൽ ചെയ്യുന്നത് ആ നിലക്ക് നിങ്ങൾക്കൊരു കാര്യം അതിന് കിട്ടിക്കോളും. സോ വിഷൻ സെർവ് ദ പേർപ്പസ് ഓഫ് സ്റ്റാർട്ടിങ് വാട്ട് ആൻ ഓർഗനൈസേഷൻ വിഷസ് ടു അച്ചീവ് ദ ലോങ് റൺ വൈൽ മിഷൻ റിലേറ്റഡ് ആൻ ഓർഗനൈസേഷൻ ടു സൊസൈറ്റി അൻ എഫക്റ്റീവ് മാനേജ്മെന്റ് മസ്റ്റ് ബി ഡയറക്ടഡ് ദ വിഷൻ ആൻഡ് എഫേർട്ട് ഓഫ് ഓൾ മാനേജേഴ്സ് ടുവേർഡ് ദ കോമൺ ഗോൾ. അതായത് വിഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ സ്ഥാപനത്തിൻ്റെ ദിനേനയുള്ള പ്രവർത്തനങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദ വുഡ് ബി എൻഷുർ ദ ഇൻഡിവിജ്വൽ ആൻഡ് കോർപ്പറേറ്റ് ഒബ്ജക്റ്റീവ്സ് ആർ ഇൻറ്റഗ്രേറ്റഡ് ആൻഡ് വുഡ് ബി ഓൾസോ മേക്ക് ദ പോസിബിൾ ഫോർ മാനേജേഴ്സ് ടു കൺട്രോൾ ദെയർ ഓൺ പെർഫോമൻസ്. അതായത് വ്യക്തികൾക്കൊക്കെ ഒരുപാട് താല്പര്യങ്ങളുണ്ടാകും. ഓരോ സ്ഥാപനത്തിലെയും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ഓരോ താല്പര്യം ഉണ്ടായിരിക്കും. ചിലർക്ക് സാലറി ആയിരിക്കും, ചിലർക്ക് അവിടുത്തെ എക്സ്പീരിയൻസ് ആയിരിക്കും, ചിലർക്ക് അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ആയിരിക്കും. അങ്ങനെ എല്ലാ ആളും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് സ്ഥാപനം എല്ലാവരും ഒരേ ഗോളിനല്ല പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു നോൺ പ്രോഫിറ്റ് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ കുറച്ചൊരു എല്ലാവരും ഭൂരിപക്ഷം ആളുകളും ജോലി ചെയ്യുന്നു ശമ്പളം കിട്ടാൻ അല്ലെങ്കിൽ അവർ കുടുംബം ജീവിക്കാനായിട്ട്. പക്ഷേ കുറച്ച് ഒരു പെർസെൻറ്റേജ് ആളുകൾ ചില സ്ഥാപനങ്ങളിൽ എന്തില്ല ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടല്ല അല്ലെ സോഷ്യൽ അക്സെപ്റ്റൻസ് അല്ലെങ്കിൽ സാമൂഹിക നന്മ എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാവും. എങ്കിൽ അവരുടെ ഒരു വിഷൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അവർക്ക് പൈസ കിട്ടുന്നതിൽ അപ്പുറത്തേക്ക് കുറച്ച് അംഗീകാരം എന്നുള്ള സംഗതി ആയിരിക്കും ഉണ്ടാവുക. ചുരുക്കം പറഞ്ഞാൽ ഈ പറയുന്ന രണ്ട് കാര്യം ഒരു സ്ഥാപനത്തിൻ്റെ ഇൻഡിവിജ്വൽസിൻ്റെ വിഷനും ആ സ്ഥാപനത്തിൻ്റെ വിഷനും ഒരേ ഡയറക്ഷനിലേക്ക് വരുമ്പോഴാണ് ആ സ്ഥാപനം ഒരു സക്സസ്സിലേക്ക് എത്തുക. അതായത് ഇൻഡിവിജ്വൽ ഇൻട്രസ്റ്റും ഓർഗനൈസേഷണൽ ഇൻട്രസ്റ്റും കൂടി ഒരേ പാത്തിലേക്ക് പോകുമ്പോൾ രണ്ടും ഒന്നാവൂല, പക്ഷേ രണ്ടും ഒരേ ഡയറക്ഷനിലേക്ക് പോകും. അതാണ് ഇവിടെ പറയുന്നത്. ദിസ് വുഡ് ബി എൻഷുർ ദ ഇൻഡിവിജ്വൽ ആൻഡ് കോർപ്പറേറ്റ് ഒബ്ജക്റ്റീവ് ആർ ഇൻറ്റഗ്രേറ്റഡ് ആൻഡ് ഇറ്റ് വുഡ് ബി ഓൾസോ മേക്ക് പോസിബിൾ ഫോർ മാനേജേഴ്സ് കൺട്രോൾ ബൈ ദെയർ ഓൺ പെർഫോമൻസ്. അപ്പോൾ ഇത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുമ്പോഴേക്കും രണ്ട് കൂട്ടരുടെയും ലക്ഷ്യവും പൂർത്തീകരിക്കപ്പെടണം. അങ്ങനെ വരണമെങ്കിൽ സ്ഥാപനത്തിൻ്റെ വിഷൻ ക്ലിയർ ആയിരിക്കണം. ഇറ്റ് മീൻസ് ദ ഹയർ പെർഫോമൻസ് ഗോൾ ബോർഡ് വിഷൻ അറ്റ് ദ ഹാർട്ട് ഓഫ് പെർഫോമൻസ് മാനേജ്മെന്റ് ദർ ഇസ് നോഷൻ ഓഫ് എംപ്ലോയീസ് എഫേർട്സ് ഷുഡ് ബി ഗോൾ ഡയറക്ടർ.
There were two aspects in this. First, the manager should apprise the employees based on how the persons perform the respects of achieving the specific standard, which is the employee expected to measure. Second, employees' goal performance standard should make sense of company strategical goals. അതായത് നമുക്ക് അല്ലെ നമ്മുടെ ഒരു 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 ലക്ഷ്യം ഉണ്ടെങ്കിൽ മാത്രം അല്ലെങ്കിൽ ഒരു കാഴ്ച അല്ലെങ്കിൽ ഒരു ഭാവിയിലേക്കുള്ളൊരു നോട്ടം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെ അളക്കാൻ കഴിയുള്ളൂ. അതായത് ഇവിടെ രണ്ട് സെക്ഷൻ ആയിട്ടാണ് പറയുന്നത്. ഫസ്റ്റ് ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഒരു വ്യക്തിയുടെ പെർഫോമൻസ് നമ്മൾ അളക്കണമെങ്കിൽ നമ്മൾ എന്തിനെ ബേസ് ചെയ്തിട്ടാണ് അല്ലേ, ഒരു മെഷർമെൻറ്റ് വേണം, ഒരു കൃത്യമായ ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തെ ആസ്പദമാക്കിയിട്ടായിരിക്കണം നമ്മൾ ഇവരുടെ പെർഫോമൻസ് ബേസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ എക്സാമ്പിൾ, ഒരു ഫുട്ബോൾ കളിയിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സമയമുണ്ട്, പോസ്റ്റ് ഫിക്സ് ചെയ്യേണ്ട സ്ഥലമുണ്ട് അല്ലേ, ഗോളിൻ്റെ എണ്ണം നോക്കണം, അതുപോലെ സമയം നോക്കണം. സമയത്തിനപ്പുറത്തേക്ക് ഒരു കുറേ ഗോൾ നേടിയിട്ട് കാര്യമില്ല. ആ പറയുന്ന 90 മിനിറ്റിനകത്ത് വേണം ഗോൾ നേടുക എന്നുള്ളത്, അപ്പോഴേ നമുക്കത് മെഷർ ചെയ്യാൻ പറ്റുള്ളൂ. കുറേ ഗോളുകൾ നേടുക എന്നുള്ളത് സമയത്തിനകത്ത് ചെയ്യേണ്ട സംഗതിയാണ്. സമയത്തിനപ്പുറത്തേക്ക് ഇനി എത്ര ഗോള് ഒരാളിട്ടിട്ടും കാര്യമില്ല, സമയത്തിന് ഉള്ളിലായിരിക്കണം അല്ല. ഒരു മാച്ച് നടക്കുമ്പോൾ ഫിക്സ് ചെയ്യപ്പെട്ട സമയത്തിനുള്ളിലായിരിക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇതപ്പോൾ ഗോൾ എന്ന് പറയുന്ന ഒരു വിഷൻ അല്ലേ, നമ്മളൊരു ഫുട്ബോൾ കളിക്കുമ്പോൾ ഗോൾ എന്ന് പറയുന്നത് ഒരു വിഷനാണ്. ആ വിഷനിലേ ആ വിഷൻ അവിടെ ഉണ്ടാവണം. വിഷൻ ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു കളിക്കാരൻ്റെ പെർഫോമൻസ് നമുക്ക് അളക്കാൻ പറ്റുള്ളൂ. ഒരു ബാക്കിൻ്റെ അല്ലെങ്കിൽ ഒരു ഫോർവേഡിൻ്റെ ഒരു ഗോളിയുടെ പെർഫോമൻസ് നമുക്ക് അളക്കണമെങ്കിൽ വിഷൻ എന്ന് പറയുന്ന ആ ഗോൾ എന്ന് പറയുന്ന വിഷൻ, നമ്മൾ ഗോൾ അടിക്കുക എന്ന് പറയുന്ന വിഷനെ ആസ്പദമാക്കിയിട്ടായിരിക്കും നമ്മൾ ഇതൊക്കെ ചെക്കൗട്ട് ചെയ്യുക. ഒരു ഫോർവേഡിൻ്റെ മൂവ്മെൻറ്റ് ചെക്ക് ചെയ്യട്ടെ ആണെങ്കിൽ നമുക്കൊരു ഗ്രൗണ്ട് വേണം, പോസ്റ്റ് വേണം, അതുപോലെ ഗോളിൻ്റെ എണ്ണം വേണം, അപ്പോഴേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. അതല്ലാതെ കൃത്യമായ ഒരു സമയം ഇല്ലാണ്ട്, ഒരു പോസ്റ്റ് ഇല്ലാതെ, ഗ്രൗണ്ട് ഇല്ലാണ്ട് നമ്മൾ ഒരു കുറേ ആൾക്കാർ കുറച്ച് ഫുട്ബോളായിട്ട് ഇറങ്ങിയാൽ നമുക്കതിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, മെഷർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വ്യക്തിയുടെ പെർഫോമൻസും അതുപോലെ തന്നെ ടോട്ടൽ മാച്ചിൻ്റെ പെർഫോമൻസ്, ഇത് രണ്ടും ഉണ്ട്. അതാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഇവിടെ എക്സാമ്പിൾ ഓർഗനൈസേഷൻ്റെ പെർഫോമൻസും അതുപോലെ ഈ വ്യക്തിയുടെ പെർഫോമൻസും നമുക്ക് നോക്കേണ്ടതുണ്ട്. അതിന് ഒരു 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 വിഷൻ വേണമെന്നുള്ളത്. ദ മോസ്റ്റ് സക്സസ്ഫുൾ കമ്പനീസ് ഹാഡ് ക്ലിയർ വിഷൻ ആൻഡ് സെറ്റ് ഓഫ് ദ ഇൻറ്റഗ്രേറ്റഡ് വാല്യൂസ് ഓഫ് ദെയർ എംപ്ലോയീസ് എൻഡ്യൂറിംഗ് കളക്റ്റീവ് മെഷേഴ്സ് ഓഫ് മാനേജ്മെന്റ്. ദ വർ കൺസേൺഡ് വിത്ത് ദ സസ്റ്റെയിൻഡ് പെർഫോമൻസ് ഓഫ് ഫ്ലെക്സിബിലിറ്റി ആൻഡ് സ്ട്രാറ്റജിക് ഹ്യൂമൻ റിസോഴ്സ് പ്ലാനർ knowledge management and consultant companies of HR systems help to accomplish the organization vision and mission. And of course this mission and vision will be created by HR department, which means in an established institutions everywhere they have an HR department. Most probably it will be the part of management also. So that management people, they are making such kind of terms for making success for their institutions. അതായത് ഈ പറയുന്ന മാനേജ്മെൻറ്റ് സമയമെടുത്ത് ചിന്തിച്ച് ആലോചിച്ച് കൃത്യമായിട്ടൊരു ഒരു ഒരു ലക്ഷ്യം, ഒരു ആൻറ്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള ഒരു ടേം ഉണ്ടാക്കി വെക്കും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാം, വിഷൻ എന്ന് പറയാം. ദ പ്രൊവൈഡ് ദ മീൻസ് ഓഫ് കമ്മ്യൂണിക്കേറ്റിംഗ് ടു ഓൾ കൺസേൺസ് ഓഫ് ഇൻറ്റൻഷൻസ് ഓഫ് ഓർഗനൈസേഷൻ ഹൗ ഇറ്റ് ഇസ് ഹ്യൂമൻ റിസോഴ്സ് വിൽ ബി മാനേജ് ആൻഡ് ദേ ഹാവ് ടു ബി ഷെയർ ദിസ് വിഷൻ ടു ദ മെമ്പേഴ്സ് ഹു ആർ ബി വർക്കിംഗ് ഇൻ ദ ഇൻസ്റ്റിറ്റ്യൂഷൻ. ആ സ്ഥാപനത്തിലെ ആൾക്കാർക്ക് കൃത്യമായിട്ട് എത്രത്തോളം അവർക്ക് ബോധ്യമുണ്ട്, ബോധമുണ്ട്, ഞങ്ങളുടെ ലക്ഷ്യം എന്താണ്, വിഷൻ എന്താണ് എന്നതിനനുസരിച്ചിരിക്കും അവരുടെ പെർഫോമൻസ് അല്ലേ. നമുക്ക് നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യാം. അതായത് മെഷറബിൾ ആണ് എങ്കിൽ മാത്രമേ പെർഫോമൻസിനൊരു നേട്ടമുണ്ടാവും. ഞാൻ എപ്പോഴും എക്സാമ്പിൾ പറയാറുണ്ട്, പലപ്പോഴും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വർക്ക് ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അതുതന്നെയാണ്. ഗവൺമെൻറ് സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും അവരുടെ വിഷൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് അവർക്ക് ആരും പറഞ്ഞു കൊടുക്കാറില്ല. അതായത് അവർക്ക് ട്രെയിനിങ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ വിഷനെ കുറിച്ച് സംസാരിക്കാറില്ല, പറയാറില്ല, പറയപ്പെടാറില്ല. പകരം ഇത്തരം പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൃത്യമായി എന്ത് ചെയ്യാറുണ്ട്, ഇത്തരം കാര്യങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ വിഷൻ സെറ്റ് ചെയ്യുന്നിടത്തുള്ള പ്രശ്നങ്ങളാണ് ഈ പറയുന്ന പലപ്പോഴും ഇത്തരം ആളുകളുടെ സേവനങ്ങളിൽ എന്ത് ചെയ്യുക, അവരുടെ സേവനങ്ങളുടെ പെർഫോമൻസ് കുറവ്. നമുക്ക് ഇനി വിഷൻ ആൻഡ് വിഷൻ സ്റ്റേറ്റ്മെൻറ്റ്. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കും. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരിക്കും എല്ലാ ഒട്ടുമിക്ക എസ്റ്റാബ്ലിഷ്ഡ് സ്ഥാപനങ്ങളുടെയും അവരുടെ പ്രോസ്പെക്ടസിലോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ കയറി വരുമ്പോൾ അവരുടെ ബോർഡിലോ ഒക്കെ ഉണ്ടായിരിക്കും അവർ മിഷൻ, അവർ വിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആക്കി ചുരുക്കി കൊണ്ടുവരുന്നതാണ്. വളരെ വിശദമായ ഒരു കാര്യത്തെ സ്റ്റേറ്റ്മെൻ്റ് ആക്കി കൊണ്ടുവരിക, അതാണ് നമ്മൾ പറയുന്ന വിഷൻ സ്റ്റേറ്റ്മെൻറ്റ്.
ഒറ്റ സെൻറ്റൻസിലോ രണ്ട് സെൻറ്റൻസിലോ ഒതുക്കുക അവരുടെ വിഷൻ എന്നുള്ളതാണ് വിഷൻ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എ വിഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഇസ് അബൌട്ട് ദ ഓർഗനൈസേഷൻ വാണ്ട് ടു പിക്ക് അപ്പ്. ദാറ്റ്സ് എ സിമ്പിൾ തിങ്. നിങ്ങളെ മനസ്സിൽ കോട്ടയിൽ വെച്ചോളൂ, എ വിഷൻ ഇസ് ദ സ്റ്റേറ്റ്മെൻറ്റ്, വിഷൻ സ്റ്റേറ്റ്മെൻറ്റ് അബൌട്ട് ഓർഗനൈസേഷൻ വാണ്ട് ടു പിക്ക് അപ്പ്. ഒരു സ്ഥാപനത്തിൽ എന്തായി മാറണം, ഒരു സ്ഥാപനത്തിൽ ഒരു സ്ഥാപനം എങ്ങോട്ട് പോകണം എന്നതാണ് യഥാർത്ഥത്തിൽ വിഷൻ. ഒരു സ്ഥാപനത്തിൻ്റെ വിഷൻ എന്ന് പറയുന്നത് ഒരു സ്ഥാപനം എന്തായി മാറണം എന്നുള്ള ഒരു ടേം, എന്തായി തീരണം എന്നുള്ളതിൻ്റെ ഒരു ടേം മാത്രമാണ് ഈ വിഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇറ്റ് വാണ്ട് ടു പെർഫോം അൾട്ടിമേറ്റ്ലി ലൈക്ക് ടു ബിക്കം, ഇറ്റ് ഷുഡ് ബി റീസണബിൾ ആൻഡ് ദ മെമ്പേഴ്സ് ഓർഗനൈസേഷൻ ഹാവ് ടു ഫീൽ പ്രൗഡ്, എക്സൈറ്റഡ്, മോട്ടിവേറ്റഡ് ആൻഡ് പാർട്ട് ഓഫ് സംതിങ് മച്ച് ബിഗർ ദാൻ ദംസെൽവ്സ്. ആ വിഷൻ കേൾക്കുമ്പോൾ അവർ മോട്ടിവേറ്റഡ് ആവണം, ഐ മീൻ ആ എംപ്ലോയീസ് മോട്ടിവേറ്റഡ് ആവണം, അവർ പ്രൗഡ് ആവണം, എക്സൈറ്റഡ് ആവണം, അതിനുവേണ്ടി അവർ ശ്രമിക്കണം.